വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ബണ്ടൂർ ആൻഡ് എലങ്കൂർ. വിവാഹ പാർട്ടികൾക്ക് 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് 2.5 പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം. അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കായികമേളയിലും ഉജ്ജ്വല വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അനുമോദിച്ചു. കലാകായിക രംഗങ്ങളിൽ വിദ്യാലയത്തിന്റെ പെരുമ ഉയർത്തിയ മിന്നും താരങ്ങൾക്കാണ് ആദരവ് നൽകിയത്. SMC ചെയർമാൻ മജീദ് എടപ്പറ്റ ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നത് ഏറെ സന്തോഷം തോന്നുന്നു. നമുക്കറിയാം 17 മുതൽ ഞാനിവിടെ ക്രിക്കറ്റിലുണ്ടെങ്കിലും സംസ്ഥാന തലത്തിലൊരു മെഡൽ വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിൽ സംബന്ധിക്കുന്നത് ആദ്യമായിട്ടായിരിക്കും. ഏറെ സന്തോഷം തോന്നുന്നു. നിറഞ്ഞ ഒരു കയ്യടി നമുക്ക് ശ്രേയക്ക് വേണ്ടി നൽകാം. എല്ലാവരും ഒന്ന് കയ്യടി നൽകുന്നതാണ്. അതുപോലെ ആദർശം നമുക്കറിയാം സംസ്ഥാന തലത്തിൽ കൈക്കോട് മത്സരത്തിൽ എല്ലാം സംസ്ഥാന തലത്തിലാണ്. അതുപോലെ അതിലും വിജയം നേടിയിരുന്നത് സംസ്ഥാന തലത്തിലാണ്. നമ്മൾ ചില്ലറയെല്ലാം മൂന്ന് കുട്ടികളും സംസ്ഥാന തലത്തിൽ ഉന്നത വിജയം നേടിക്കൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന ഈ സന്തോഷം നമ്മൾ പങ്കുവയ്ക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട് വിഭാഗത്തിൽ എ ഗ്രേഡ് നേടിയ ശ്രേയ ടി, തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന ബീച്ച് ഗെയിംസിൽ പെൻകാക് സ്ലാറ്റിൽ സ്വർണ്ണ മെഡൽ നേടി ദേശീയ തലത്തിലേക്ക് യോഗ്യത നേടിയ +1 വിദ്യാർത്ഥി TP ആലൻ, സംസ്ഥാന തൈക്കോണ്ടോ മത്സരത്തിൽ പങ്കെടുത്ത +2 കൊമേഴ്സ് വിദ്യാർത്ഥി M ആദർശ് എന്നിവർക്ക് സ്കൂളിന്റെ ഉപഹാരങ്ങൾ കൈമാറി. MT പ്രസിഡന്റ് ജംഷീന, PTA SMC അംഗങ്ങളായ കമറുന്നിസ, ഹസീന സുരയ്യ, സ്കൂൾ പ്രിൻസിപ്പൽ CV അനിത എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ E ബിനേഷ്, PC ഷാഹിദ, CT സമീർ, കപിൽ ദേവ്, ET ഗിരീഷ്, ജെസ്സി മാത്യു എന്നിവർ അനുമോദന ചടങ്ങിന് നേതൃത്വം നൽകി. ഈസ്റ്റ് ലൈവ്, വണ്ടൂർ. ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു. സ്റ്റിച്ച് യുവർ സ്റ്റൈൽ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.